ചുമയും കഫക്കെട്ടും ഉണ്ടാകുമ്പോൾ ചിലരെങ്കിലും നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ചില പൊടികളും മരുന്നുകളും ഒക്കെ കഴിച്ചു നോക്കിയിട്ടുണ്ടാകും. ഇന്ന് നമ്മൾ അത്തരത്തിലുള്ള ഒരു നാടൻ മരുന്ന് തന്നെയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ചുമയും കഫക്കെട്ടും ഒക്കെ വളരെ പെട്ടെന്ന് മാറാൻ സഹായിക്കുന്ന ഒരു പൊടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു പൊടി തയ്യാറാക്കുക എന്ന് നോക്കാം. ചുമയ്ക്കുള്ള പൊടി തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ട ചേരുവകൾ: ജീരകം, കുരുമുളക്, കൽക്കണ്ടം, ഏലക്ക, ഇഞ്ചിപ്പൊടി എന്നിവയാണ്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് 1.5 ടീസ്പൂണോളം ഇഞ്ചിപ്പൊടി ചേർത്ത് കൊടുക്കാം. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയത് കൊണ്ട് തന്നെ വരണ്ട ചുമ ഇല്ലാതാക്കാൻ ഇഞ്ചിപ്പൊടി സഹായിക്കും. മാത്രമല്ല ഓക്കാനം, വേദന തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇത് നല്ലതാണ്. ഇഞ്ചിപ്പൊടി ചേർത്ത ശേഷം ഇനി ഇതിലേക്ക് 1 സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ആന്റി ബാക്ടീരിയലും ആന്റി ഇൻഫ്ലമേറ്ററിയുമായ ഗുണങ്ങൾ ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ചുമ, പനി എന്നിവ മാറാനായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുക. ചുമ മാറാനും രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. ഇനി ഒരു 3 ഏലക്ക ചേർത്ത് കൊടുക്കാം. ആന്റി ഓക്സിഡന്റുകളാൽ സമൃദ്ധമാണിത്. ചുമ, പനി ലക്ഷണങ്ങൾ മാറാനായിട്ട് ഇത് സഹായിക്കും. ഇനി ഒരു 3 സ്പൂൺ കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം. തൊണ്ടവേദന, കഫക്കെട്ട് എന്നിവ പെട്ടെന്ന് മാറാനായിട്ട് കൽക്കണ്ടം സഹായിക്കും. പനങ്കൽക്കണ്ടം ഉപയോഗിച്ചാലും മതിയാകും. അതിനുശേഷം ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. തരി ഒന്നുമില്ലാത്ത രീതിയിൽ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെള്ളമൊന്നുമില്ലാത്ത ഒരു പാത്രത്തിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ആയുർവേദിക് മരുന്ന് ആയതുകൊണ്ട് തന്നെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇതിനുണ്ടാവുകയില്ല. 1 സ്പൂൺ വീതം 3 നേരം ഈ പൊടി കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചുമ, കഫക്കെട്ട് എന്നിവ മാറും. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇതിനില്ല. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുതെന്ന് മാത്രം. കാരണം ഇതിന് അല്പം എരിവും അതുപോലെ തന്നെ അല്പം മധുരവും കലർന്നിട്ടുള്ള ഒരു രുചിയാണ്. അതുകൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതിരിക്കുക. കുറച്ച് മുതിർന്ന കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കൽക്കണ്ടത്തിന്റെ അളവ് കുറച്ചുകൂടി കൂട്ടിയിട്ടതിന് ശേഷം കൊടുക്കാവുന്നതാണ്. അപ്പൊ ചുമ, കഫക്കെട്ട്, തൊണ്ടവേദന തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ മുതിർന്നവർക്കും അതുപോലെ കുറച്ച് മുതിർന്ന കുട്ടികൾക്കും ഒക്കെ ഈ ഒരു പൊടി കൊടുത്താൽ മതിയാകും. അപ്പൊ നിങ്ങളും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചുമയും കഫക്കെട്ടും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു ചൂർണം ഒരു 3 നേരം കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചുമയും കഫക്കെട്ടും ഒക്കെ അടങ്ങും. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ എഫക്റ്റീവാണ്. മാത്രമല്ല ആയുർവേദിക് മെഡിസിൻ കൂടിയാണിത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.